ബിജെപി നേതാക്കളുടെ അഴിമതികൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെ ജയത്തിനായി അവർ എന്ത് കുതന്ത്രങ്ങളും പയറ്റും, ആരെയും കൊല്ലാനും മടിക്കില്ല. ഇപ്പോൾ മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 പ്രതികൾ ഇന്ന് കോടതിയിൽ ഹാജരാകും. നേരത്തെ കോടതിയുടെ ഉത്തരവിന്മേലാണ് ഈ വിടുതൽ ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ 21 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തെ BSP സ്ഥാനാർത്ഥിയായ സുന്ദരയ്ക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ 2.5 ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും നൽകിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കേസ്. കെ സുന്ദരയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേശ്വരത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന വി രമേശനാണ് കാസർഗോഡ് 1-ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഈ കേസാണ് ഇന്ന് കോടതിയിൽ പരിഗണിക്കുന്നത്. കർശനമായും സുരേന്ദ്രനും മറ്റു പ്രതികളും ഹാജരാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിലാണ് മുഴുവൻ പ്രതികളും ഹാജരാവുക. കേസിൽ നിന്ന് ഒഴിവാകണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ വിടുതൽ ഹർജി പരിഗണിക്കുമ്പോഴാണ് കെ സുരേന്ദ്രൻ അടക്കമുള്ള പ്രതികളോട് ഹാജരാവാൻ കോടതി നിർദ്ദേശം നൽകിയത്. സുരേന്ദ്രനെ കൂടാതെ യുവമോർച്ച മുൻ സംസ്ഥാന ട്രഷറർ സുനിൽ നായിക്, BJP മുൻ ജില്ലാ അധ്യക്ഷൻ KK ബാലകൃഷ്ണൻ ഷെട്ടി, നേതാക്കളായ സുരേഷ് നായിക്, K മണികണ്ഠ റായ്, ലോകേഷ് നോഡ എന്നിവരെയാണ് കേസിലെ മറ്റു പ്രതികൾ. സുരേന്ദ്രന് ഇത്രയും വള്ളികൾ ഒന്നും പിടിച്ചത് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും CPMനെതിരെയും കൂടെ വിവാദ പരാമർശങ്ങളുമായി എത്തിയിരിക്കുന്നത്. മാസപ്പടി വാങ്ങിയ പണത്തിന് വീണാ വിജയം നികുതി അടച്ചെന്ന് CPMൽ ക്യാപ്സൂൾ മാത്രമാണെന്നാണ് സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത്. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടി എന്നതുപോലെയാണ് ഇപ്പോൾ സുരേന്ദ്രൻ. ഇപ്പോൾ ഇങ്ങനെ വീണയ്ക്കെതിരെ സംസാരിക്കുന്നത് തന്നെ കോൺഗ്രസും BJPയും തമ്മിലുള്ള രഹസ്യ കൂട്ടുകെട്ടിന്റെ പ്രവാഹം തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. തെളിഞ്ഞും മറിഞ്ഞും ആ ബന്ധം അവർ ദൃഢപ്പെടുത്തുകയാണ്. കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് BJP പലതും മുന്നിൽ കാണുന്നു എന്ന് തന്നെ വേണം കണക്കാക്കാൻ. മാസപ്പടിയായി വാങ്ങിയ 1.72 കോടിയുടെ നികുതിയാണ് വീണ അടച്ചതെന്ന് രേഖയിൽ എവിടെയും പറയുന്നുമില്ല എന്നാണ് സുരേന്ദ്രന്റെ കണ്ടുപിടുത്തം. എന്നാൽ അതിന് മതിയായ രേഖകൾ താങ്കൾ തന്നെ ഹാജരാക്കണം. അല്ലാതെ അറ്റവും മൂലയും കേട്ടിട്ട് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും കുറ്റം പറയാൻ നിൽക്കരുത്. കൈക്കൂലിക്ക് നികുതി അടയ്ക്കാനാവില്ലെന്ന് ഇനിയെങ്കിലും CPMകാർ മനസ്സിലാക്കണമെന്നൊരു ഉപദേശവും കൂടെ നൽകുന്നുണ്ട്. CMRL നിന്നും വീണ വിജയൻ വാങ്ങിയത് അവരുടെ GST രജിസ്ട്രേഷന് മുമ്പാണ്. അപ്പോൾ അവർക്ക് അതിനു മുൻപ് വാങ്ങിയ പണത്തിൽ എങ്ങനെയാണ് GST അടയ്ക്കാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നും സംസ്ഥാന ധനവകുപ്പ് പിണറായി വിജയന്റെ കൊള്ളയ്ക്ക് കുടപിടിക്കുകയാണ് എന്നുമാണ് സുരേന്ദ്രൻ പറയുന്നത്. എത്രയൊക്കെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും സുരേന്ദ്രൻ എന്നല്ല BJPയിലെ ഏത് കൊലപമ്പൻ വന്നാലും പിണറായിയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുകൂടെ താങ്കൾ മനസ്സിലാക്കണം.